number two. ഓ എന്റെ കണ്ണു കാണുന്നില്ലല്ലോ. ഹായ് ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു റീച്ച് വ്ളോഗ്സ്. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് ചേർന്ന ഒരു വീഡിയോ ടോപ്പിക്കാണ് കേട്ടോ. അതായത് ഞാൻ ഓൾറെഡി ഒരു ആമസോൺ ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്നപ്പോൾ എനിക്ക് ഈ ഒരു കോൺടാക്ട് ലെൻസ്, അതായത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഹോളിൽ ഓൾറെഡി ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഇട്ട് കാണിച്ചു തരണം, അല്ലെങ്കിൽ കാണിച്ചു തരണമല്ലോ എങ്ങനെയാണ് ഇത് കാണുന്നത്, അപ്പോഴാണല്ലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതുവരെയും കോൺടാക്ട് ലെൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വാങ്ങിക്കണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഓണം ഒക്കെ വരുവാണല്ലോ, അപ്പോൾ നമുക്കൊരു ഓണം ലുക്കൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു കോൺടാക്ട് ലെൻസ് ഒക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം എന്നൊരു തോന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഒരെണ്ണം വാങ്ങിയേക്കാം. എന്തായാലും ആമസോൺ ഹോളുണ്ട്, അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. കൂട്ടത്തിൽ ഇതും വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചൊരു കാര്യമാണ് നമ്മുടെ എക്വാ കളറിൻ്റെ ഈ ഒരു 10 ലെങ്സ് വരുന്ന ഒരു പാക്ക് കേട്ടോ. അപ്പോൾ ഏതാണ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിൽ ഞാൻ കറക്റ്റായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഞാൻ ഉപയോഗിക്കാൻ പോകണം. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു വീഡിയോ എന്തുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തു അല്ലെങ്കിൽ എടുത്തുവിടാന്നുള്ള തോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ആ ഒരു വീഡിയോ എടുത്ത ശേഷം നമ്മുടെ ഹോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ലെങ്സ് എന്ന് പറയുന്ന മിസ്റ്ററി ഹേസൽ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം വെച്ച എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. ഒന്ന് ഞാൻ കീറിക്കോട്ടെ, കീറിയിട്ട് വരാം കേട്ടോ. ഓൾറെഡി കീറി. സോ ഈ ഒരു ലെങ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള ലെങ്സ് ആട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഉപയോഗിച്ച ആൾക്കാർ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെ കണ്ടപ്പോഴേലും എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് നമ്മളുടെ ലെങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ട് വേണം നമ്മുടെ ലെങ്സ് കണ്ണിൽ വെക്കാൻ വേണ്ടിയിട്ട്. സോ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കൈ നന്നായിട്ട് കഴുകിയിട്ട് തരാം. കാര്യം ഈ ഒരു പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കൈ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കുട്ടി കുട്ടി വീഡിയോ ഷോർട്സ് ഒക്കെ എടുത്തതുകൊണ്ട് തന്നെ കൈ അത്യാവശ്യം അഴുക്കായിട്ടായിരിക്കും ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ലിപ്സ്റ്റിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ചുമ്മാ ഒന്ന് കൈ കഴുകിച്ച് മേ വരാം. അപ്പോൾ ഞാൻ പൊട്ടിക്കാൻ പോവാണ് ഐശ്വര്യമായിട്ട്. അമ്മേ ഇത് പൊട്ടുന്നില്ലല്ലോ. എന്താ മതി, ഓക്കെ ഒരെണ്ണം സക്സസ്ഫുള്ളി പൊളിച്ചിട്ടുണ്ട്. എൻ്റെ അമ്പോ ഇതെന്ത് മാറാണ്, എൻ്റെ അമ്മേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ പൊളിച്ചിട്ടുണ്ട്. ഇനിയപ്പം നമ്മൾ കയ്യിൽ ഭയങ്കര ലൈറ്റാണ്, നഖമൊന്നും പാടില്ല എന്നാ പറഞ്ഞത്, പക്ഷെ ഓൾറെഡി നഖമൊക്കെ ഉണ്ട്. ഈ ഒരു ടിപ്പിൽ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ദെൻ പണിയാണല്ലോ. വീഡിയോയിലൊക്കെ കണ്ടപ്പോഴേലും വേഗം കഴിഞ്ഞു, പക്ഷെ എനിക്ക് പറ്റണില്ല കേട്ടോ. സോ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. അമ്മേ സോ കണ്ണ് നന്നായിട്ട് വിടർത്തി പിടിച്ചിട്ടുണ്ട്. എനിക്ക് കണ്ണ് കാണുന്നില്ല. കുറച്ചു നേരം കണ്ണടച്ച് വെച്ചോക്കട്ടെ. കണ്ണിൻ്റെ ഉള്ളിൽ എന്തോ പെട്ടതുപോലെ. ഇതിനെ എങ്ങനെയാ എടുക്കുക, ഇതൊന്നും എടുക്കണല്ലോ.
അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ കണ്ണടയ്ക്കാനും തുറക്കാനും പറ്റുന്നില്ല. അമ്മോ, ഇതെങ്ങനെ ഇപ്പൊ റിമൂവ് ചെയ്യാ? എന്റെ അമ്മച്ചി, കണ്ണെരിഞ്ഞിട്ടും വയ്യ. ഓഹോ, ഇത് അഴിക്കാൻ വല്ല മാർഗമുണ്ടോ? അയ്യോ, ഇതെങ്ങനെ അഴിക്ക? അമ്മച്ചി, ഇതെങ്ങോട്ടാ പോന്നെ? അയ്യോ, അമ്പോ, എന്റെ കണ്ണ്. ഓ, ചൊറിഞ്ഞിട്ടും വയ്യ. A few moments later. അയ്യോ, ഇതെന്താണ് സംഭവം? കുറച്ച് നേരം കണ്ണും പൂട്ടി ഇരുന്ന് നോക്കട്ടെ. ഞാനൊരു ബ്രൗൺ ഷെയ്ഡാ തപ്പിയത്, പക്ഷെ ഞാൻ വന്നതൊരു പച്ചക്കളർ സാധനം. ഹേസൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ബ്രൗൺ ഷെയ്ഡ് കാറ്റഗറിയിൽ വരുന്ന ഏതെങ്കിലും ആയിരിക്കും. ഇതുപോലൊരു എണ്ണ വരുമെന്ന് എനിക്കറിയത്തില്ല. ഇത് പ്രേതത്തിൻ്റെ കണ്ണ് പോലെയുണ്ട് അവസാനം. ഇതെന്താണ് കണ്ണെന്ന് വെള്ളം വരുന്ന നിൽക്കാത്ത ഒരു കണ്ട്? അവസാനത്തെ, ശരിക്കും അവസാനത്തെ. എന്റെ അമ്മച്ചേ, ഓ, എന്റെ കണ്ണ് കാണുന്നില്ലല്ലോ. ഓ, എന്റെ കണ്ണെങ്ങനെയാ ഇരിക്കുന്നതെന്ന് കാണാൻ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റണില്ലല്ലോ. സോ ഫൈനലി ഈ ഒരു കണ്ണിന്റെ, എന്റെ കോണ്ടാക്ട് ലെൻസ് എവിടെ പോയി? അയ്യോ, എന്റെ അമ്മച്ചി, കുറച്ച് നേരം കണ്ണും കൂട്ടിയിരുന്നു നോക്ക. എന്റെ കണ്ണാടി ഇവിടെ, എനിക്ക് കണ്ണ് കാണാൻ പറ്റണില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നൊക്കെ കറക്റ്റ് ആയിട്ടാ, പക്ഷേങ്കിൽ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എനിക്ക് കണ്ണിന് വൻ നീറ്റിലാണ് കേട്ടോ. വൻ നീറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത നീറ്റില്. കുറച്ച് നേരമായി ഇപ്പൊ കണ്ണിൽ വെച്ചിരിക്കണ്, ഒരു മാറ്റവും ഇല്ല. ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു ലെൻസാണ്, പക്ഷെങ്കിലും വെച്ചിട്ട് ഒരു 5 മിനിറ്റ് പോലും വെച്ചിരിക്കാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ട് കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റണില്ല. ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ എനിക്കിപ്പോ. ഇനി ഇത് റിമൂവ് ചെയ്യണം. കണ്ണെന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് വെള്ളം വരികയാണ്. സോ റിമൂവ് ചെയ്യാൻ പോവാട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചിട്ട് എങ്ങനെയാണ് വെക്കുന്നത്, ചിലപ്പം ഞാൻ വെച്ചതിൻ്റെ പ്രശ്നമായിരിക്കാം കേട്ടോ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്തത്. ഞാൻ എന്തായാലും ഒരു ദിവസം ഞാൻ പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് ഈ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ, ഓ,
ഞാൻ കരയണല്ല, ഈ ഒരു ലെങ്സ് കാരണം കണ്ണിന്ന് വെള്ളം വരുന്ന കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും പഠിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ പ്രോപ്പർ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന രീതിയിൽ തന്നെയാണല്ലോ ഞാൻ വീഡിയോ എടുത്തത്, കുഴപ്പമില്ല. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല, കണ്ണ് കലങ്ങിയിരിക്കുകയാണ്. ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ കുഴപ്പമില്ല, കണ്ണ് അടച്ചു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റത്തില്ല. തുറന്ന് വെച്ചുകൊണ്ടിരുന്നത് കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും തുറന്നു വെക്കാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ പൂട്ടിക്കൊണ്ടിരിക്കൂലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു, ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, കണ്ടതിലൊന്നും തന്നെ ഇങ്ങനത്തെ യാതൊരു ഒരു ബുദ്ധിമുട്ടും ഞാൻ കണ്ടിട്ടില്ല. അതിനി ഞാൻ വെച്ചതിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ എന്തായാലും പ്രോഡക്റ്റിൻ്റെ പ്രശ്നമല്ല. കാര്യം ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വരുന്നത് 2026 ആട്ടോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ വെച്ചതിൻ്റെ പ്രശ്നമായിരിക്കാം. ഒരു എന്തായാലും ഇത് റിമൂവ് ചെയ്യട്ടെ. റിമൂവ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് വേണം എൻ്റെ ഒരു ഹോൾ വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെയാണോ റിമൂവ് ചെയ്യേണ്ടത്. അമ്മച്ചി ഇപ്പണി എടുക്കണ്ടായിരുന്നു. ഫസ്റ്റ് ഇടാനായിരുന്നു ബുദ്ധിമുട്ട്, ഇപ്പൊ എടുക്കാനും പറ്റണില്ല. സക്സസ്ഫുള്ളി രണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ പൊന്നെ. ഇതുപോലത്തൊരു എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ വേറെ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓഫ്, ഫസ്റ്റ് ടൈം ലെങ്സ് വെക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയുന്ന ആരെങ്കിലും കൊണ്ട് തന്നെ വെപ്പിക്കുക കേട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടായിട്ട് നന്നായിട്ട് പ്രോപ്പറായിട്ട് ഇനി ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും ലെങ്സ് സൂപ്പറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വെച്ചതും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിവെയ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടാകും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സോ എന്തായാലും ഞാൻ പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് അത് നല്ല രീതിയിൽ തന്നെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ എങ്ങനെയൊക്കെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള തീർച്ചയായിട്ടും ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സോ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല. ഫസ്റ്റ് ആയിട്ട് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം, സക്സസ്ഫുൾ ആയെന്ന് വരില്ല. എന്തായാലും സക്സസ് ആയിട്ടില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടാകും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്ന ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആൻഡ് ദെൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ താങ്ക് യു ആൻഡ് ബൈ.